മനസ്സുകളെ യാഗമിതാ യാഗമിതാ. ഉണരൂ ഉണരൂ മനസ്സുകളെ യാഗമിതാ യാഗമിതാ. ഇതാണ് രക്ഷാമാർഗം, ഇതാണ് മോചക നിമിഷം. ഒരുമയൊടി ബലിയേകാൻ അണയും ദിവ്യഗ്രഹത്തിൽ സമയമിതാ. മനസ്സൊരുക്കൂ നന്ദിയോടെ നാഥനെ വാഴ്ത്താം. ഉണരൂ ഉണരൂ മനസ്സുകളെ യാഗമിതാ യാഗമിതാ. സമയമിതാ. മനസ്സൊരുക്കൂ നന്ദിയോടെ നാഥനെ വാഴ്ത്താം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ. ഉണ്ണീശോയിൽ ഏറ്റവും വാത്സല്യമുള്ളവരെ, ഇന്നത്തെ ദിവ്യബലിയിൽ ഫെൽസി ക്രാസ്തയും കുടുംബവും ഉണ്ണീശോയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. ഈ ഒരു ദിവ്യബലി അർപ്പിക്കുന്നത് ഒരു കുഞ്ഞ് ലഭിക്കാനായി റിജേഷ് മഞ്ജു ദമ്പതികളാണ്. ഇവരുടെ ഈ നിയോഗങ്ങൾക്കൊപ്പം നമ്മുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളും പ്രാർത്ഥനകളും ഉണ്ണീശോയ്ക്ക് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഈ ദിവ്യബലി അർപ്പിക്കാനായി നമ്മളെ തന്നെ നമുക്കൊരുക്കാം. ഈ ദിവ്യരഹസ്യങ്ങൾ കൊണ്ടാടുന്നതിന് നാം യോഗ്യരാകേണ്ടതിന് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയാം. സർവശക്തനായ ദൈവത്തോടും സഹോദരരെ നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു. എന്തെന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി. എൻ്റെ പിഴ എൻ്റെ വലിയ പിഴ. ആകയാൽ നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരരെ നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം കനിഞ്ഞ് നമ്മുടെ പാപങ്ങൾ പുറത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ, കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. സകല ജനതകളെയും പ്രകാശിപ്പിക്കുന്നവനായ ദൈവമേ, ശാശ്വത സമാധാനത്തിൻ്റെ സന്തോഷം അങ്ങേ ജനത്തിന് നൽകണമേ. ഞങ്ങളുടെ പിതാക്കന്മാരുടെ മാനസങ്ങളിൽ അങ്ങ് വർഷിച്ച അതേ ദീപ്തിപൂരം ഞങ്ങളുടെ ഹൃദയങ്ങളിലും നിറയ്ക്കണമേ. അങ്ങയോടുകൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എന്നെന്നും ദൈവമായി ജീവിച്ചു വാഴുന്ന അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. ഒന്നാം വായന. പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന്, സൃഷ്ടി മാത്രമല്ല ആത്മാവിൻ്റെ ആദ്യഫലം ലഭിച്ചിരിക്കുന്ന നാമും നമ്മുടെ ശരീരങ്ങളുടെ വീണ്ടെടുപ്പാകുന്ന പുത്രലബ്ധി ലഭിച്ചതുകൊണ്ട് ആന്തരികമായി വിലപിക്കുന്നു. ഈ പ്രത്യാശയിലാണ്
നാം രക്ഷ പ്രാപിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ പിന്നെ പ്രത്യാശയല്ല. താൻ കാണുന്നതിനെ ഒരുവൻ എന്തിനു പ്രത്യാശിക്കണം? എന്നാൽ കാണാത്തതിനെയാണ് നാം പ്രത്യാശിക്കുന്നതെങ്കിൽ അതിനുവേണ്ടി നാം സ്ഥിരതയോടെ കാത്തിരിക്കും. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടതെങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവ്യാച്ഛമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. ഹൃദയങ്ങൾ പരിശോധിക്കുന്നവൻ ആത്മാവിൻ്റെ ഇംഗിതം ഗ്രഹിക്കുന്നു. എന്തെന്നാൽ ആത്മാവ് ദൈവഹിതം അനുസരിച്ചാണ് വിശുദ്ധർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിച്ചുവെന്ന് നമുക്കറിയാമല്ലോ. അവിടുന്ന് മുൻകൂട്ടി അറിഞ്ഞവരെ തൻ്റെ പുത്രനെ സദൃശ്യരോട് അനുരൂപരാക്കാൻ മുൻകൂട്ടി നിശ്ചയിക്കുകയും ചെയ്തു. ഇത് തൻ്റെ പുത്രൻ അനേകം സഹോദരിൽ ആദ്യജാതനാകുന്നതിന് വേണ്ടിയാണ്. താൻ മുൻകൂട്ടി നിശ്ചയിച്ചവരെ അവിടുന്ന് വിളിച്ചു. വിളിച്ചവരെ നീതീകരിച്ചു. നീതീകരിച്ചവരെ മഹത്വപ്പെടുത്തി. കർത്താവിൻ്റെ വചനം. ദൈവത്തിന് നന്ദി. ചിത്തരായി സങ്കീർത്തനങ്ങളാൽ ദൈവത്തെ വാഴ്ത്തിടുവിൻ. ശക്തി സങ്കേതമാം ഉന്നതനീശനെ പാടിപ്പുകഴ്ത്തിടുവിൻ. ആഹ്ലാദ ചിത്തരായി സങ്കീർത്തനങ്ങളാൽ ദൈവത്തെ വാഴ്ത്തിടുവിൻ. ശക്തി സങ്കേതമാം ഉന്നതനീശനെ പാടിപ്പുകഴ്ത്തിടുവിൻ. സുവിശേഷ വെളിച്ചത്താൽ ഇരുളെല്ലാം നീക്കിടുവാൻ അവതാരം ചെയ്തവനെ കൈകൂപ്പി വണങ്ങിടുവിൻ. സുവിശേഷ വെളിച്ചത്താൽ ഇരുളെല്ലാം നീക്കിടുവാൻ അവതാരം ചെയ്തവനെ കൈകൂപ്പി വണങ്ങിടുവിൻ. കർത്താവേ ധരണിയിൽ നിന്നും സാക്ഷികളായി തീർന്നിടുവാൻ. കർത്താവേ ധരണിയിൽ നിന്നും സാക്ഷികളായി തീർന്നിടുവാൻ ഞങ്ങളിൽ നിൻ സുവിശേഷം പൂകിരണം ചൊരിയട്ടെ. ഞങ്ങളിൽ നിൻ സുവിശേഷം പൂകിരണം ചൊരിയട്ടെ. സുവിശേഷ വെളിച്ചത്താൽ ഇരുളെല്ലാം നീക്കിടുവാൻ അവതാരം ചെയ്തവനെ കൈകൂപ്പി വണങ്ങിടുവിൻ. കർത്താവ് നിങ്ങളോടുകൂടെ. അങ്ങേ ആത്മാവോടുകൂടെ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ നിന്നുള്ള വായന. കർത്താവേ, അങ്ങേക്ക് മഹത്വം. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോടുകൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല. കാരണം അത് അവനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. എന്നാൽ
നിങ്ങൾ അവനെ അറിയുന്നു, കാരണം അവൻ നിങ്ങളോടൊത്ത് വസിക്കുന്നു, നിങ്ങളിൽ ആയിരിക്കുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. അല്പസമയം കൂടി കഴിഞ്ഞാൽ പിന്നെ ലോകം എന്നെ കാണുകയില്ല, എന്നാൽ നിങ്ങൾ എന്നെ കാണും. ഞാൻ ജീവിക്കുന്നു, അതിനാൽ നിങ്ങളും ജീവിക്കും. ഞാൻ എൻ്റെ പിതാവിലും നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലുമാണെന്ന് ആ ദിവസം നിങ്ങൾ അറിയും. എൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നത്. എന്നെ സ്നേഹിക്കുന്നവനെ എൻ്റെ പിതാവും സ്നേഹിക്കും. ഞാനും അവനെ സ്നേഹിക്കുകയും എന്നെ അവന് വെളിപ്പെടുത്തുകയും ചെയ്യും. കർത്താവിൻ്റെ സുവിശേഷം. ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി. ക്രിസ്തുവിൽ ഏറ്റവും വാത്സല്യമുള്ളവരെ, നാം ക്രിസ്മസ് ആഘോഷിച്ചിട്ട് അധികം ദിവസങ്ങളായില്ല. ക്രിസ്മസിന് ശേഷം നാം തിരുക്കുടുംബത്തിൻ്റെ തിരുനാൾ ആഘോഷിച്ചു. അതിനുശേഷം പ്രത്യക്ഷീകരണ തിരുനാൾ ആഘോഷിച്ചു. ഈ ദിവസങ്ങളിൽ ഉണ്ണീശോയുടെ തിരുനാളിന് ഒരുക്കമായി നമ്മൾ ഓരോ ദിവസവും നൊവേന നടത്തുകയാണ്. ഈ തിരുനാളുകളുടെയൊക്കെ കേന്ദ്രമെന്ന് പറയുന്നത് നമുക്കറിയാവുന്നതുപോലെ മറ്റാരുമല്ല, മറ്റൊന്നുമല്ല, ഉണ്ണീശോയാണ്. നാം ഇവിടെ കടന്നു വന്നിരിക്കുന്നതും ഉണ്ണീശോയുടെ മുമ്പിലേക്കാണ്. നമുക്ക് ധാരാളം കാര്യങ്ങൾ ഉണ്ണീശോയോട് പറയാനുണ്ട്, ധാരാളം കാര്യങ്ങൾ ഉണ്ണീശോയോട് ചോദിക്കാനുമുണ്ട്. പക്ഷെ ഒരു കാര്യം നാം മറന്നു പോകരുത്, നമ്മുടെ ആവശ്യങ്ങൾ ഉണ്ണീശോയ്ക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതിനിടയിൽ, നമ്മുടെ കാര്യങ്ങൾ ഉണ്ണീശോയോട് പറയുന്നതിനിടയിൽ ഉണ്ണീശോയ്ക്ക് എന്നോട് എന്താണ് പറയാനുള്ളതെന്ന് നാം കേൾക്കാതിരുന്നുകൂടാ. രണ്ട് കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഉണ്ണീശോ എന്താണ് നമ്മളോട് പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്? അതിലൊന്നാമത്തെ കാര്യം, ഉണ്ണീശോ നമ്മളോട് പറയും, ബത്ലഹേമിലെ പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ആ ഒരു ശിശു നമ്മളോട് പറയും, ഈശോ എന്ന് പറയുന്നത് അതിശയങ്ങളുടെ അതിശയമാണ്. ജീവിതത്തിൽ ഈ അതിശയങ്ങൾക്ക്, വിസ്മയങ്ങൾക്ക് ഇട കൊടുക്കുക. ക്രിസ്മസിൻ്റെ സന്ദേശങ്ങൾക്കിടയിൽ ഫ്രാൻസിസ് പാപ്പ നമ്മളോട് നമുക്ക് നൽകിയ ഒരു സന്ദേശം ഇതായിരുന്നു: ഈ ഒരു ക്രിസ്മസിൽ നിങ്ങൾ അതിശയങ്ങൾക്ക്, വിസ്മയങ്ങൾക്ക് ഇടം കൊടുക്കുക. പാപ്പ അങ്ങനെ പറഞ്ഞതിൻ്റെ ഒരു കാരണം ഒരു ഓർമ്മപ്പെടുത്തലായിരുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എവിടെയൊക്കെയോ വെച്ച് അതിശയങ്ങൾക്ക് ഇടം നഷ്ടപ്പെട്ടു പോയി എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലായിരുന്നു അത്. ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ, നമ്മളൊക്കെ കുഞ്ഞായിരിക്കുമ്പോൾ എല്ലാം വിസ്മയമാണ്. ഒരു കുഞ്ഞിനെല്ലാം വിസ്മയമാണ്. കാണുന്നതൊക്കെ അത്ഭുതമാണ്, അതിശയമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിക്കാറുണ്ട്, നമ്മുടെയൊക്കെ പഴയ ഫോട്ടോകളൊക്കെ എടുത്ത് നോക്കിയാൽ, നിങ്ങളുടെയൊക്കെ വീട്ടിലെ കുഞ്ഞുങ്ങളുടെ ഫോട്ടോ എടുത്ത് നോക്കിയാൽ വലിയ വിടർന്ന കണ്ണുകളാണ് കുഞ്ഞുങ്ങൾക്കൊക്കെ ഉള്ളതല്ലേ? എന്ത് കാണുമ്പോഴും വിടർന്ന കണ്ണുകളോടെ, അത്ഭുതത്തോടെ, അതിശയത്തോടെ നോക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വിടർന്ന കണ്ണുകളുണ്ട്. പക്ഷെ കുറേ കഴിയുമ്പോഴേക്കും നമ്മുടെയൊക്കെ കണ്ണുകൾ ചുരുങ്ങാൻ തുടങ്ങും. ദേഷ്യം കൊണ്ട്, സങ്കടം കൊണ്ട്, അതല്ലെങ്കിൽ ജീവിതത്തിൽ വിസ്മയങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നത് കൊണ്ട് നമ്മുടെയൊക്കെ കണ്ണുകൾ ചുരുങ്ങിപ്പോയിട്ടുണ്ട്. നമ്മുടെയൊക്കെ വിസ്മയങ്ങളുടെ മുമ്പിലുള്ള കാഴ്ച നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. മാർപ്പാപ്പ ഈ ഒരു വർഷം നമ്മളെ ഓർമ്മിപ്പിച്ചത്, ഈ വിസ്മയങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇടം കൊടുക്കുക. കുറേ വർഷങ്ങൾക്ക് മുമ്പ് പ്രായമായവരൊക്കെ കേട്ടിട്ടുള്ള ഒരു തമിഴ് സിനിമാ ഗാനത്തിൻ്റെ ഈരടികൾ ഇങ്ങനെയാണ്: പൂവുക്കുൾ ഒളിന്തിരിക്കും കനിക്കൂട്ടം അതിശയം. തമിഴ് പാട്ടാണ്. വന്നത്ത് പൂച്ചിയുടമ്പിൽ ഓവിയങ്ങൾ അതിശയം. വളരെ മനോഹരമായിട്ടുള്ള അർത്ഥമാണിതിൽ. പൂവിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന കായ്ക്കൂട്ടം ഒരു അതിശയമാണ്. ഒരു പൂമ്പാറ്റയുടെ ദേഹത്തെ നിറങ്ങളൊരു അതിശയമാണ്. ആ പാട്ട് തുടരുന്നത് ഇങ്ങനെയാണ്: ഗുരുനാഥനില്ലാത്ത ഒരു കുയിലിൻ്റെ പാട്ടൊരതിശയമാണ്.
ഒരു മണം പോലുമില്ലാത്ത ചില്ലയിൽ വിതറുന്ന നറുമണമുള്ള പൂക്കൾ ഒരു അതിശയമാണ്. വൈദ്യുതിയില്ലാതെ മിന്നുന്ന ദീപം പോലുള്ള മിന്നാമിന്നികൾ ഒരതിശയമാണ്. പ്രപഞ്ചത്തിൽ ഇത്തരത്തിൽ അതിശയങ്ങൾ ധാരാളമുണ്ട്, വിസ്മയങ്ങൾ ധാരാളമുണ്ട് കാണാനുള്ള കാഴ്ച നമുക്കുണ്ടെങ്കിൽ. പക്ഷേ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ അതിശയങ്ങളുടെയും അതിശയം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്നത് ഈശോയാണ്. കാരണം പ്രപഞ്ചനാഥനായിട്ടുള്ള തമ്പുരാൻ ഒരു പുൽത്തൊട്ടിയിൽ മയങ്ങുന്ന കുഞ്ഞായിട്ട് മാറുന്നു എന്നതിൽ പരം എന്ത് വിസ്മയമാണുള്ളത്, എന്ത് അതിശയമാണുള്ളത്? ലോകചരിത്രത്തിൽ എവിടെയും ഇതുപോലുള്ളൊരു വിസ്മയം നമ്മൾ കണ്ടിട്ടില്ല. ദൈവം ഒരു കുഞ്ഞായി മാറുന്ന ഒരു അത്ഭുതം. അപ്പോൾ ഇത്തരത്തിൽ പ്രപഞ്ചത്തിലും സ്വർഗത്തിലുമുള്ള ഈ വിസ്മയങ്ങളെ കൈനീട്ടി സ്വീകരിക്കുകയാണ് നാം ചെയ്യേണ്ടത്. ഉണ്ണീശോ നമ്മളോട് ആവശ്യപ്പെടുന്ന ഒന്നാമത്തെ കാര്യം ഇതാണ്. പക്ഷേ വിസ്മയങ്ങളെ എങ്ങനെയാണ് നാം നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുക, ജീവിതത്തിലേക്ക് സ്വീകരിക്കുക? അതിന് ധ്യാനം വേണം, അതിന് നിശബ്ദത വേണം, അതിന് പ്രാർത്ഥനയുടെ അന്തരീക്ഷം വേണം. നമുക്കുള്ള ഏറ്റവും നല്ല മാതൃക മറ്റാരുമല്ല, ഈ ഉണ്ണീശോയെ തങ്ങളുടെ ജീവിതത്തിൽ സ്വീകരിച്ച യൗസേപ്പിതാവും മാതാവുമാണ്. അവർ ജീവിതത്തിൽ അധികം വാക്കുകളൊന്നുമില്ല. യൗസേപ്പിതാവിനെ കുറിച്ച് പറയുമ്പോൾ ഒരു വാക്കുപോലും ഉച്ചരിക്കുന്നതായിട്ട് സുവിശേഷത്തിൽ ഒരിടത്തും യൗസേപ്പിതാവിനെ കുറിച്ച് പറയുന്നില്ല. നിശബ്ദതയുടെ ഒരു മനുഷ്യൻ. മാതാവാകട്ടെ വളരെ ചുരുക്കം വാക്കുകൾ. പല സമയത്തും സുവിശേഷം പറയും, മറിയം അതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് അതിനെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ധ്യാനമുള്ള മനുഷ്യനായിരുന്നു യേശുവിൻ്റെ അപ്പനും അമ്മയും യൗസേപ്പിതാവും മാതാവും. ഇതുപോലുള്ളൊരു ധ്യാനം, ഇതുപോലുള്ളൊരു നിശബ്ദത എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിശയങ്ങൾ അനുഭവങ്ങളായിട്ട് മാറും. ഇത്തരത്തിലുള്ളൊരു നിശബ്ദതയുടെ നിമിഷങ്ങൾ, പ്രാർത്ഥനയുടെ നിമിഷങ്ങൾ, ധ്യാനത്തിൻ്റെ നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ മറ്റൊന്ന് സംഭവിക്കും. നമ്മുടെ കുടുംബങ്ങൾ ദേവാലയമായിട്ട് മാറും. നമുക്കൊക്കെ അറിയാം, പ്രാർത്ഥിച്ചു ഉണരുകയും പ്രാർത്ഥിച്ചു ഉറങ്ങുകയും ചെയ്തിരുന്ന ഒരു പാരമ്പര്യം നമുക്കൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഉണ്ടായിരുന്നു. മുട്ടിന്മേൽ തഴമ്പുള്ള മാതാപിതാക്കളായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ഒരുപക്ഷെ നിങ്ങളിലുള്ള പലരും ഈ ഒരു ശീലം നമ്മൾ തിരിച്ചെടുക്കണം. അത് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥിച്ചുണരുന്ന, പ്രാർത്ഥിച്ചുറങ്ങുന്നൊരു ശീലം. കുടുംബത്തിൽ പ്രാർത്ഥനയുടെ ഒരു അന്തരീക്ഷം വേണം, ധ്യാനത്തിൻ്റെ ഒരു അന്തരീക്ഷം വേണം. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിലുള്ള, നമ്മുടെ കുടുംബത്തിലുള്ള അതിശയങ്ങളെ കാണാൻ നമുക്ക് സാധിക്കുക. നിങ്ങളുടെ അപ്പനെയും അമ്മയെയും, നിങ്ങളുടെ ജീവിത പങ്കാളിയെ, നിങ്ങളുടെ മക്കളെ ഒക്കെ ദൈവത്തിൻ്റെ വിസ്മയങ്ങളായിട്ട് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. അതുകൂടി അതിനോടൊപ്പം തന്നെ നമുക്ക് സാധിക്കുന്ന മറ്റു കാര്യങ്ങളാണ് ഇത്തരത്തിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ചിട്ടുള്ള ആൾക്കാർ ദൈവത്തിൻ്റെ വിസ്മയമാണെന്ന്, മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ദൈവത്തിൻ്റെ കൃപയാണെന്ന് തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ നമ്മുടെയൊക്കെ കുടുംബത്തിൽ കരുണയുണ്ടാകും, കാവലുണ്ടാകും, ക്ഷമയുണ്ടാകും. നമ്മുടെ കുടുംബങ്ങൾ ദേവാലയമായിട്ട്, ഭാരതീയമായിട്ടുള്ള പദം ഉപയോഗിച്ചാൽ ക്ഷേത്രമായിട്ട് മാറും. ക്ഷേത്രം എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ക്ഷതത്തെ ത്രയം ചെയ്യുന്നത് എന്നാണ് സംസ്കൃതത്തിലുള്ള ഉറവിടത്തിൻ്റെ അർത്ഥം. ക്ഷതത്തെ ത്രയം ചെയ്യുന്നത്, മുറിവുകളെ ഉണക്കുന്നിടമാണ് ക്ഷേത്രമെന്ന് പറയുന്നത്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഇതുപോലെ മുറിവുകൾ ഉണക്കപ്പെടും, കണ്ണീരുകൾ തുടയ്ക്കപ്പെടും. എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊള്ളട്ടെ, എന്ത് തകർച്ചകൾ ഉണ്ടായിക്കൊള്ളട്ടെ, എന്തൊക്കെ നിരാശകളിലൂടെ കടന്നുപോയിക്കൊള്ളട്ടെ, കുടുംബത്തിലേക്ക് കടന്നു വന്നു കഴിയുമ്പോൾ അവിടെ ആശ്രയമുണ്ടാകും, അവിടെ ആശ്വാസമുണ്ടാകും. പ്രിയമുള്ളവരെ, ഈ ഒരു ധ്യാനവും പ്രാർത്ഥനയും മാതാപിതാക്കൾക്കുണ്ടായാൽ, കുടുംബത്തിലുണ്ടായാൽ, പിന്നെ വീടൊരു കുമ്പസാരക്കൂടായിട്ട് നമ്മൾ തിരിച്ചറിയും, ഒരു കോടതിയായിട്ടല്ല. പലപ്പോഴും നമ്മുടെയൊക്കെ കുടുംബങ്ങൾ കോടതികളായിട്ട് മാറാറുണ്ട്, വാദപ്രതിവാദങ്ങളുടെ ഇടങ്ങളായിട്ട് മാറാറുണ്ട്. മറിച്ച് കുടുംബം കുമ്പസാരക്കൂടാവണം, മാപ്പ് ചോദിക്കുന്ന, മാപ്പ് കൊടുക്കുന്ന ഇടമായിട്ട് മാറണം. ഇതാണ് ഒന്നാമതായിട്ട് ഉണ്ണീശോ എന്നോട് ആവശ്യപ്പെടുന്നത്. രണ്ടാമതായിട്ട് ഈ ഉണ്ണീശോ നമ്മളോട് പറയുന്ന ഒരു കാര്യം ഇതാണ്: സകല വിശപ്പുകളെയും ശമിപ്പിക്കുന്ന അപ്പമാണ് ഉണ്ണീശോ.
അവിടുന്ന് നമ്മളോട് ആവശ്യപ്പെടും അപ്പത്തെക്കുറിച്ചും വിശപ്പിനെക്കുറിച്ചും കുറച്ചുകൂടി ഗൗരവമായിട്ട് ചിന്തിക്കാനായിട്ട്. അപ്പത്തെ ബഹുമാനിക്കാൻ നമ്മൾ പഠിക്കണം, പുതിയ തലമുറയെ നാം പഠിപ്പിക്കണം. നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളതാണ്, ഒരു വറ്റുപോലും കളയരുത് എന്ന് നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം ഒരു 2 വറ്റ് ചോറ് മതി ഒരു കുരുവിക്ക് ഭക്ഷണമായിട്ട് മാറാൻ വേണ്ടിയിട്ട്, ഒരു ഉരുള ചോറ് മതി ഒരു കുഞ്ഞിൻ്റെ അത്താഴമായിട്ട് മാറാൻ വേണ്ടിയിട്ടെന്ന് നമ്മൾ മറക്കരുത്. അതുകൊണ്ട് തന്നെ ഭക്ഷണം പാഴാക്കി കളയരുത് എന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. ഭക്ഷണത്തെക്കുറിച്ച് പരാതി പറയരുത് എന്ന് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കണമെങ്കിൽ നമ്മൾ ആദ്യം പഠിപ്പിക്കണം. നമ്മുടെയൊക്കെ ഭക്ഷണമേശയിലേക്ക് വരുന്ന ആഹാരം, അതിനു പുറകിലുള്ള അധ്വാനം, അതിനു പുറകിലുള്ള വിയർപ്പ്, വേദന, കാത്തിരിപ്പ്, ഇതൊന്നും നാം മറന്നുകൂടാ. ഇതൊക്കെ നമ്മുടെ ഓർമ്മകളിൽ ഉണ്ടാകുമ്പോഴാണ് ഭക്ഷണത്തിന് മുമ്പിലിരുന്ന് നന്ദി പറയാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവുക. ഉണ്ണീശോ തീർച്ചയായിട്ടും മാതാവിൽ നിന്നും യൗസേപ്പിതാവിൽ നിന്നും പഠിച്ച വലിയൊരു പാഠം ഇതായിരിക്കണം. അതുകൊണ്ടാണ് സുവിശേഷത്തിൻ്റെ ഏടുകൾ മറിക്കുമ്പോൾ എവിടെയൊക്കെ യേശുനാഥൻ ഭക്ഷണമേശയിൽ ഇരിക്കുന്നുണ്ടോ അപ്പോഴൊക്കെ അവിടെ നിന്ന് അപ്പമെടുത്ത് ഉയർത്തി വാഴ്ത്തി ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. തൻ്റെ മരണത്തിൻ്റെ തലേന്ന് പോലും അപ്പമെടുത്തുയർത്തി ദൈവത്തിന് നന്ദി പറഞ്ഞ് അവിടെ നിന്ന് മുറിച്ച് വിളമ്പുകയാണ്. ഈ ഒരു ആദരവ് നമുക്കും വേണം. ഒന്ന് കുരിശ് വരച്ചിട്ടെങ്കിലും ഭക്ഷണം ആരംഭിക്കാനുള്ള ഒരു ശീലം നമ്മുടെയൊക്കെ കുടുംബങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശിക്കുകയാണ്. രണ്ടാമതായിട്ട് വിശപ്പിനെക്കുറിച്ചും ഗൗരവമായിട്ടെടുക്കാൻ ഈ അപ്പമായി മാറിയവൻ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ഒരുപക്ഷെ നമുക്കൊക്കെ ഭക്ഷണത്തിനുള്ളൊരു ദാരിദ്ര്യം നമ്മൾ അനുഭവിക്കുന്നില്ലായിരിക്കാം. പക്ഷെ അങ്ങനെയല്ല ലോകത്തിൻ്റെ സ്ഥിതി. സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കുന്നവരല്ല ഭൂരിഭാഗം ഈ ലോകത്തുള്ളത്. നമ്മുടെ ഭാരതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ 23 കോടി മനുഷ്യരാണ് ഒരു ദിവസം അത്താഴ പട്ടിണി കിടക്കുന്നതായിട്ട്, ഭക്ഷണമില്ലാതെ ഉറങ്ങാൻ പോകുന്നതായിട്ട് കണക്കുകൾ പറയുന്നത്. ഭാരതം എന്തൊക്കെ കാര്യങ്ങളിൽ പുരോഗതി പ്രാപിച്ചു എന്ന് പറയുമ്പോഴും ഇവിടെ വിശക്കുന്നവരുണ്ട്. നമ്മുടെ ഈ ഒരു പ്രദേശത്തുണ്ട്. ഒരുപക്ഷെ ഈ ഒരു വിശപ്പിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. ഈ ഒരു ലോകത്തുള്ള വിശപ്പുകൾ മുഴുവൻ ശമിപ്പിക്കാനായിട്ട് ഒരുപക്ഷെ നമുക്ക് സാധിക്കില്ലായിരിക്കാം. പക്ഷെ എൻ്റെ ചുറ്റുപാടുകളിൽ, എൻ്റെ പരിസരത്തെങ്കിലും വിശക്കുന്നവരായിട്ട് ആരും ഉണ്ടാവരുത് എന്നുള്ളൊരു ശാഠ്യം, ഒരു സ്നേഹം നമ്മളൊക്കെ പുലർത്തിയേ തീരൂ. കാരണം പ്രിയമുള്ളവരെ, യേശുനാഥൻ സ്വയം അപ്പമായിട്ട് മാറിയവനാണ്. നമുക്ക് അങ്ങനെ ഒരു പാരമ്പര്യമുണ്ടായിരുന്നു. ഓരോ ദിവസവും വൈകുന്നേരം പടിപ്പുര അടയ്ക്കും മുമ്പ് അത്താഴ പഷ്ണിക്കാരുണ്ടോ എന്ന് വിളിച്ചു ചോദിച്ചിരുന്നൊരു പാരമ്പര്യം. ഒരു മനുഷ്യനും വിശന്ന വയറോടുകൂടിയിട്ട് കിടക്കാൻ പോകരുത് എന്ന് നിർബന്ധമുണ്ടായിരുന്നൊരു പാരമ്പര്യം. ആ ഒരു പാരമ്പര്യമൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കാം. ചുറ്റുപാടുകളിൽ എൻ്റെ കണ്ണെത്തും ദൂരത്തെങ്കിലും വിശക്കുന്നൊരു മനുഷ്യനുണ്ടാവരുത് എന്നുള്ളൊരു നിർബന്ധം നമുക്ക് ഏവർക്കും ഉണ്ടാവട്ടെ. ഈ ഉണ്ണീശോ നമ്മളോട് പറയുന്ന ഈ 2 കാര്യം നമ്മുടെ മനസ്സിൽ നമുക്ക് സൂക്ഷിക്കാം. അതിശയങ്ങൾക്ക്, ഇതിൻ്റെ കൃപകൾക്ക് നമ്മുടെ ജീവിതത്തിൽ ഇടം കൊടുക്കുക. ഈ കൃപകളെ ഓർത്ത് ദൈവത്തോട് നന്ദി പറയുക. പ്രാർത്ഥനയുടെയും ധ്യാനത്തിൻ്റെയും ഇടം ദേവാലയമായിട്ട്, ക്ഷേത്രമായിട്ട് നമ്മുടെ കുടുംബങ്ങൾ മാറട്ടെ. രണ്ടാമതായിട്ട്, അപ്പമായി മാറിയ ഈശോനാഥൻ അപ്പത്തെക്കുറിച്ചും വിശപ്പിനെക്കുറിച്ചും ധ്യാനിക്കാൻ നമ്മളെ ക്ഷണിക്കുന്നു. അപ്പത്തിന് മുമ്പിലുള്ള ബഹുമാനവും ആദരവും പുലർത്താൻ, അതുപോലെ തന്നെ വിശക്കുന്ന മനുഷ്യരെ കാണാനുള്ളൊരു കാഴ്ചയ്ക്കായിട്ടും അവിടെ നമ്മളോട് ആവശ്യപ്പെടുന്നു. ഈ ഉണ്ണീശോ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സമൃദ്ധിയായി, സന്തോഷമായി, അതിശയമായിട്ട് കടന്നു വരട്ടെ. ഉണ്ണീശോയുടെ അനുഗ്രഹം നിങ്ങൾ ഓരോരുത്തരുടെ മേലും നിങ്ങളുടെ കുടുംബങ്ങളുടെ മേലും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആമേൻ. കാഴ്ചകളേകാം അൽത്താരമുൻപിൽ കാരുണ്യവാനേ ഞാൻ നിൽപ്പൂ. കാഴ്ചകളോടൊപ്പം മാമക ഹൃദയവും കർത്താവേ അങ്ങ് സ്വീകരിക്കൂ. കാഴ്ചകളേകാം അൽത്താരമുൻപിൽ
ഹൃദയവും കർത്താവേ അങ്ങ് സ്വീകരിക്കൂ. ആകുലമാകുമെൻ മാനസം നാഥ, അൾത്താര മുന്നിൽ ഞാനേകിടുന്നു. ആകുലമാകുമെൻ മാനസം നാഥ, അൾത്താര മുന്നിൽ ഞാനേകിടുന്നു. ഇടറുന്ന വഴികളിൽ അനുദിനം നീങ്ങുന്ന എളിയവനെന്നെയും സ്വീകരിക്കൂ. ഇടറുന്ന വഴികളിൽ അനുദിനം നീങ്ങുന്ന എളിയവരെന്നെയും സ്വീകരിക്കൂ. കാഴ്ചകളേക അൽത്താര മുൻപിൽ കാരുണ്യവാനേ ഞാൻ നിൽപ്പൂ. കാഴ്ചകളോടൊപ്പം മാമക ഹൃദയം കർത്താവേ അങ്ങ് സ്വീകരിക്കൂ. സഹോദരന്റെയും നിങ്ങളുടെയും ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുവിൻ. കർത്താവിന്റെ നാമത്തിന്റെ സ്തുതിക്കും മഹിമയ്ക്കും നമ്മുടെ അവിടുത്തെ തിരുസഭ മുഴുവന്റെ നന്മയ്ക്കുമായി അങ്ങേ കരങ്ങളിൽ നിന്ന് ഈ ബലി സ്വീകരിക്കുമാറാകട്ടെ. യഥാർത്ഥ ആരാധനയുടെയും ശാന്തിയുടെയും ഉടയവനായ ദൈവമേ, ഈ കാഴ്ചദ്രവ്യം വഴി അങ്ങേ മഹിമ അർഹമാം വിധം ഞങ്ങൾ ആദരിക്കാനും ദിവ്യരഹസ്യങ്ങളുടെ ഭാഗഭാഗിത്വം വഴി സർവാത്മന വിശ്വസ്തയോടെ ഐക്യപ്പെടാനും അനുഗ്രഹിക്കണമേ. ഞങ്ങൾ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. കർത്താവ് നിങ്ങളോടു കൂടെ, അങ്ങേ ആത്മാവോടും കൂടെ. ഹൃദയങ്ങൾ ഉയർത്തുവിൻ. കർത്താവിലേക്ക് ഞങ്ങൾ ഉയർത്തിയിരിക്കുന്നു. നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം. അത് ഉചിതവും ന്യായവുമത്രേ. സർവേശ്വര പരിശുദ്ധനാം ദൈവമേ, സർവശക്താ ജഗൽ പൂജിതനേ, ക്രിസ്തുനാഥൻ വഴിയെന്നുമെന്നേരവും ഭക്തിയോടങ്ങേക്ക് നന്ദി ചൊല്ലാം. ആയതു യുക്തവും രക്ഷയേകുന്നതും ന്യായവും തന്നെ ജഗൽ പിതാവേ. ഗാഗുൽത്താമാമലവേദിയിൽ മാനുഷ പാപങ്ങളേന്തി മരിച്ച നാഥ, താവക മൃത്യുവെ പ്രഖ്യാപനം ചെയ്ത് മേവിടുമീ ജനം ആർത്തഭക്ത്യാ. തന്നുയർപ്പിങ്കൽ ഉറപ്പായ വിശ്വാസം ഉൾക്കൊണ്ടിവരതുദ്ഘോഷിക്കുന്നു. നിൻവരവങ്ങിനെ പ്രത്യാശയോടിവ എന്നെന്നും ഈ മണ്ണിൽ കാത്തിരിപ്പൂ. ആകയാൽ ആമോദവായ്പിലമരുമാ സ്വർഗീയ ഗായകർ മാലാഖമാ, ദിവ്യപ്രതാപവാനങ്ങേക്കു നിത്യവും മംഗളം പാടി വണങ്ങിടുന്നു. ആ ദിവ്യഗാനത്തോടൊന്നിച്ചു ഞങ്ങളും ആലപിച്ചിടുന്നു താഴ്മയോടെ. പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. സൈന്യങ്ങൾ തൻ കർത്താവാ
കർത്താവേ, സർവവിശുദ്ധിയുടെയും ഉറവിടമായ അങ്ങ് സത്യമായും പരിശുദ്ധനാകുന്നു. ആകയാൽ അങ്ങേ ആത്മാവാൽ മഞ്ഞുകണം പോലെ ഈ കാണിക്കകൾ പവിത്രമാക്കണമേ. അങ്ങനെ ഞങ്ങൾക്കായി ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി തീരുമാറാകട്ടെ. അവിടുന്ന് ഒറ്റിക്കൊടുക്കപ്പെട്ട സ്വമനസാല പീഡകൾ സഹിച്ചപ്പോൾ അപ്പമെടുത്ത് കൃതജ്ഞത പ്രകാശിപ്പിച്ച് മുറിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു: എല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കാനിരിക്കുന്ന എൻ്റെ ശരീരമാകുന്നു. യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. അപ്രകാരം അത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് വീണ്ടും അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു: എല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് കുടിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്ക് വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന എൻ്റെ രക്തത്തിൻ്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രമാകുന്നു. ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. പാവനാത്മാവേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. വിശ്വാസത്തിൻ്റെ രഹസ്യം. കർത്താവെ, അങ്ങ് വീണ്ടും വരുന്നത് വരെ അങ്ങേ മരണം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, അങ്ങേ ഉയർപ്പ് ഞങ്ങൾ ഏറ്റുപറയുന്നു. ആകയാൽ കർത്താവെ, അവിടുത്തെ മരണവും ഉയർപ്പും ഓർത്തുകൊണ്ട് അങ്ങയെ തിരുമുമ്പിൽ നിൽക്കുന്നതിനും അങ്ങയെ പരിചരിക്കുന്നതിനും അർഹരാക്കി തീർത്തതിന് ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് ജീവൻ്റെ അപ്പവും രക്ഷയുടെ പാനപാത്രവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ ശരീരത്തിലും രക്തത്തിലും പങ്കുചേരുന്ന ഞങ്ങളെ പരിശുദ്ധാത്മാവിൽ ഒന്നായി ചേർക്കണമെന്ന് താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവെ, ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന അങ്ങേ സഭയെ ഓർക്കണമേ. ഞങ്ങളുടെ ഫ്രാൻസിസ് പാപ്പയോടും ഞങ്ങളുടെ രൂപതാധ്യക്ഷനായ പീറ്റർ പോൾ മെത്രാനോടും വൈദിക ഗണത്തോടുമൊത്ത് സഭയെ അങ്ങ് സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലെത്തിക്കണമേ. ഉയർപ്പിൻ്റെ പ്രത്യാശയോടെ നിദ്രകൊള്ളുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെയും അങ്ങേ കാരുണ്യത്തിൽ മരണമടഞ്ഞ സകലരെയും അങ്ങ് ഓർക്കുകയും അങ്ങേ മുഖത്തിൻ്റെ പ്രകാശത്തിലേക്ക് അവരെ സ്വീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളെല്ലാവരിലും കനിയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തോടും ആ കന്യകയുടെ ഭർത്താവായ ഭാഗ്യപ്പെട്ട യോസേപ്പിനോടും അനുഗ്രഹീതരായ അപ്പോസ്തലന്മാരോടും കാലാകാലങ്ങളിൽ അങ്ങയെ പ്രസാദിപ്പിച്ച സകല വിശുദ്ധരോടുമൊത്ത് നിത്യജീവനിൽ പങ്കുചേരാൻ ഞങ്ങളെ അർഹരാക്കുകയും അങ്ങേ പുത്രനായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും എന്നും എന്നേക്കും. രക്ഷാകരമായ കൽപ്പനകളാൽ ഉത്ബോധിതരായും ദിവ്യോപദേശത്താൽ രൂപവൽകൃതരായും നിർഭയം നമുക്കേറ്റുപാടാം. സ്വർഗത്തിൽ വാഴും ഞങ്ങൾ തൻ
പോൽ നിന്നുള്ളം പാരിലുമായിടേണം. അന്നു വേണ്ടുന്നു ആഹാരമിന്ന് ഞങ്ങൾക്കു നൽകുമാറായിടേണം. അന്യർത്തൻ ദ്രോഹം ഞങ്ങൾ ക്ഷമിക്കുമ്പോൾ ഞങ്ങൾക്കൻ ദ്രോഹവും നീ ക്ഷമിക്കാം. പാപപരീക്ഷയിൽ ഉൾപ്പെടുത്താതെ തിന്മയിൽ നിന്നു നീ കാത്തിടേണം. കർത്താവേ, എല്ലാ തിന്മകളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ദിനങ്ങളിൽ സമാധാനം കനിവാർന്ന് നൽകണമേ. അനുഗ്രഹപൂർണമായ പ്രത്യാശയും ഞങ്ങളുടെ രക്ഷകനായ യേശു ക്രിസ്തുവിൻ്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ കരുണയുടെ സഹായത്താൽ ശക്തി പ്രാപിച്ച് ഞങ്ങളെപ്പോഴും പാപത്തിൽ നിന്ന് മോചിതരാകുകയും എല്ലാ വിപത്തുക്കളിൽ നിന്ന് സുരക്ഷിതരാകുകയും ചെയ്യുമാറാകട്ടെ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നു എന്ന് കർത്താവായ യേശു ക്രിസ്തുവെ അങ്ങ് അപ്പോസ്തലന്മാരോട് അരുൾ ചെയ്തുവല്ലോ. ഞങ്ങളുടെ പാപങ്ങളല്ല, പിന്നെയോ അങ്ങേ സഭയുടെ വിശ്വാസം തൃക്കൺ പാർത്ത് അങ്ങേ തിരുവുള്ളമനുസരിച്ച് സഭയ്ക്ക് സമാധാനവും ഐക്യവും നൽകാൻ കനിയണമേ. എന്നൊന്ന് ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടരുളയണമേ. കർത്താവിൻ്റെ സമാധാനം നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അങ്ങേ ആത്മാവോടും കൂടെ. നിങ്ങൾ പരസ്പരം സമാധാനം ആശംസിക്കുവിൻ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടെ ഞങ്ങളിൽ കനിയണമേ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടെ ഞങ്ങളിൽ കനിയണമേ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടെ ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്നവൻ. കുഞ്ഞാടിൻ്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ അനുഗ്രഹീതർ. കർത്താവേ, അങ്ങയുടെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. അങ്ങ് ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി, എന്റെ ആത്മാവ് സുഖം പ്രാപിക്കും. സ്നേഹിച്ചോരെല്ലാം ഒത്തിരി നൊമ്പരം തന്നിടുമ്പോൾ, ഒത്തിരി ഒത്തിരി സ്നേഹിച്ചോരെല്ലാം ഒത്തിരി നൊമ്പരം തന്നിടുമ്പോൾ, നെഞ്ചു തകർന്നു കരയുമ്പോൾ എന്നെ നെഞ്ചോട് ചേർക്കുമെൻ യേശുനാഥ. ഓ എന്റെ സ്നേഹമേ, വന്നു നിറഞ്ഞിടണേ. ഓ എന്റെ സ്നേഹമേ, വന്നു നിറഞ്ഞിടണേ.
സഹിച്ചേറെ നന്മ ചെയ്തു. എൻ സ്വന്ത നേട്ടങ്ങളെല്ലാം മറന്നു ത്യാഗം സഹിച്ചേറെ നന്മ ചെയ്തു. കണ്ടില്ലാരുമേ നന്മകളൊന്നും അന്യയായ എന്നെ തള്ളിയല്ലോ. ഓ എന്റെ സ്നേഹമേ, ശാന്തിയായി വന്നിടണേ. ഓ എന്റെ സ്നേഹമേ, ശാന്തിയായി വന്നിടണേ. പിതാവിനോട് കൂടെയായിരുന്ന ജീവൻ വെളിപ്പെടുത്തുകയും നമുക്ക് പ്രത്യക്ഷമാവുകയും ചെയ്തു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, വിവിധ മാർഗങ്ങളിലൂടെ പരിപാലിക്കപ്പെടുന്ന അങ്ങേ ജനം ഇപ്പോഴും വരും കാലത്തും അങ്ങേ കാരുണ്യത്തിൻ്റെ സൗഖ്യം അനുഭവിക്കുമാറാകട്ടെ. അങ്ങനെ കടന്നുപോകുന്ന വസ്തുക്കളുടെ അനിവാര്യമായ സമാശ്വാസത്താൽ ശക്തിപ്പെട്ട് ശാശ്വതമായവയ്ക്ക് വേണ്ടി കൂടുതൽ വിശ്വസ്തയോടെ പരിശ്രമിക്കാൻ ഇടയാകട്ടെ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. കർത്താവ് നിങ്ങളോടുകൂടെ, അങ്ങേ ആത്മാവോടും കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ദിവ്യപൂജ സമാപിച്ചു. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലും സമാധാനത്തിലും പോകുവിൻ. ഉണ്ണീശോയോടുള്ള നൊവേന. പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി ബത്ലഹേമിലെ പുൽത്തൊട്ടിയിൽ ജാതനായ ദിവ്യ ഉണ്ണീശോയെ, അങ്ങയെ സന്ദർശിക്കുവാനെത്തിയ ആട്ടിടയന്മാരെ പോലെ ഇതാ ഞങ്ങളും അങ്ങയുടെ തിരുസന്നിധിയിൽ അണഞ്ഞിരിക്കുന്നു. അത്യുന്നത ദൈവത്തിൻ്റെ പുത്രനായ അങ്ങയെ ഞങ്ങളുടെ കർത്താവും ദൈവവുമായി ഞങ്ങൾ ഏറ്റുപറഞ്ഞ് ആരാധിക്കുന്നു. അനുഗ്രഹദായകനായ ഉണ്ണീശോയെ, അങ്ങേ ദിവ്യജനനിയും വിശുദ്ധ ഔസേപ്പും ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ അവിടുത്തെ ആരാധിച്ചു കൊണ്ടിരുന്നപ്പോൾ അവരുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞ സ്നേഹവും സമാധാനവും ഞങ്ങളിലും എല്ലാ മനുഷ്യരിലും നിറയ്ക്കുവാൻ കനിയണമേ. നമ്മുടെ സകലവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയ്ക്കും ഞങ്ങളുടെ മെത്രാന്മാർക്കും വൈദികർക്കും ഞങ്ങളുടെ രാജ്യത്തിലെ എല്ലാ നേതാക്കന്മാർക്കും ജനങ്ങൾക്കും വിജ്ഞാനവും വിവേകവും നൽകണമേ. അങ്ങ് സകല ജനതകൾക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷയും വെളിപാടിൻ്റെ പ്രകാശവുമാണ്. അങ്ങയെ കണ്ട് ആനന്ദ നിർവൃതി അടന്ന ശിമയോനെയും അന്നയെയും പോലെ അങ്ങയുടെ ദർശനത്താൽ ഞങ്ങളെയും ആനന്ദപൂരിതരാക്കണമേ. അങ്ങയെ ദർശിക്കുവാനെത്തിയ രാജാക്കന്മാർ തങ്ങളുടെ നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് മീറയും പൊന്നും കുന്തിരിക്കവും കാണിക്കയായി നൽകിയതുപോലെ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് ഞങ്ങൾക്കുള്ളവയെല്ലാം അങ്ങയുടെ തൃപ്പാദത്തിങ്കൽ സമർപ്പിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരുന്ന ഈശോയെ, നിരന്തരം സ്വർഗപിതാവിൻ്റെ ഇഷ്ടം അന്വേഷിക്കാനും അത് ഞങ്ങളുടെ ജീവിതത്തിൽ നിർവഹിക്കാനും ഞങ്ങളെ ശക്തരാക്കണമേ. വിശ്വാസപൂർവ്വം അങ്ങയെ സമീപിച്ച് എല്ലാവരെയും സുഖപ്പെടുത്തി ആശ്വസിപ്പിച്ച ഈശോയെ, ഞങ്ങളുടെ മാനസികവും ശാരീരികവും ആത്മീയവുമായ എല്ലാ രോഗങ്ങളിലും ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ ഉപേക്ഷിച്ച് വിശ്വാസം, സ്നേഹം, പ്രത്യാശ എന്നീ ദൈവിക സുഹൃതങ്ങളിൽ വളർന്ന് സൽപ്രവർത്തികൾ നിറഞ്ഞൊരു ജീവിതത്തിലൂടെ അങ്ങയെ മഹത്വപ്പെടുത്താൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്ന ഈശോയെ, ഞങ്ങൾക്ക് പഠനത്തിൽ വിജയവും വിജ്ഞാനത്തിലും വിവേകത്തിലും വളർച്ചയും നൽകി അനുഗ്രഹിക്കണമേ. കുഞ്ഞുങ്ങളെ സ്നേഹിക്കുകയും അവരെ പോലുള്ളവർക്കാണ് സ്വർഗരാജ്യം എന്നരുളി ചെയ്യുകയും ചെയ്ത ഈശോയെ,
ശിശുസഹജമായ നിഷ്കളങ്കതയും വിനയവും ദൈവാശ്രയ ബോധവും ഞങ്ങൾക്ക് നൽകണമേ. ഉണ്ണീശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന യുവതി യുവാക്കന്മാർക്ക് പരിശുദ്ധാരൂപിയുടെ സഹായത്താൽ തങ്ങളുടെ ജീവിതാന്തസ് തിരഞ്ഞെടുക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ. ഉണ്ണീശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മാമദീസ വഴി ഞങ്ങളെ ദൈവമക്കളാക്കുകയും വിശുദ്ധ കുർബാനയും ദൈവവചനവും മറ്റു കുദാശകളും വഴി സത്യത്തിലും അരൂപിയിലും അങ്ങേ ആരാധിക്കുന്നവരുടെ സമൂഹമായി ഞങ്ങളെ വളർത്തുകയും ചെയ്യുന്നതിനെ ഓർത്ത് ഈശോയെ അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നു. ഉണ്ണീശോയെ ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ. നസ്രത്തിലെ തിരുക്കുടുംബം പോലെ സമാധാനവും സന്തോഷവും സ്നേഹവും നിറഞ്ഞ കുടുംബങ്ങളെയും മാതാപിതാക്കളെയും ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഉണ്ണീശോയെ ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ. ഞങ്ങൾക്ക് പഠിക്കുവാൻ ആവശ്യമായ ഏകാഗ്രതയും സമാധാനവും ഓർമ്മശക്തിയും നൽകുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഉണ്ണീശോയെ ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ. നീതിയും സ്നേഹവും സമാധാനവും നിറഞ്ഞൊരു പുതിയ മാനവലോകത്തിനു വേണ്ടി തീക്ഷ്ണതയോടെ പ്രവർത്തിക്കുകയും അങ്ങയുടെ സന്ദേശം ലോകത്തിനു മുന്നിൽ ധൈര്യപൂർവ്വം നൽകുകയും ചെയ്യുന്ന പ്രേക്ഷിതരായ യുവതി യുവാക്കന്മാരെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഉണ്ണീശോയെ ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ. നമുക്ക് ലഭിച്ച എല്ലാ ഉപകാരങ്ങൾക്കും വേണ്ടി ഉണ്ണീശോയ്ക്ക് നമുക്ക് നിശബ്ദമായി നന്ദി അർപ്പിക്കാം. ശിശുക്കളുടെ സ്നേഹിതനായ ഉണ്ണീശോയെ ലോകമെങ്ങുമുള്ള എല്ലാ ശിശുക്കളെയും അനുഗ്രഹിക്കണമേ. യുവജനങ്ങളെ പരിപാലിക്കണമേ. വൃദ്ധരെ സംരക്ഷിക്കണമേ. എല്ലാ ക്ലേശങ്ങളും നൈരാശ്യങ്ങളും ദുർഭാഗ്യങ്ങളും അകറ്റണമേ. രോഗികളെ സുഖപ്പെടുത്തുകയും മുറിവേറ്റ മനസ്സുകളെ ആശ്വസിപ്പിക്കുകയും കഠിന ഹൃദയർക്ക് മാനസാന്തരം നൽകുകയും ചെയ്യണമേ. അങ്ങേ പരിശുദ്ധാത്മാവിന്റെ നിറവ് നൽകി വരദാന ഫലങ്ങളാൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ. അങ്ങയുടെ അനുകമ്പയാൽ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ വിശദീകരിക്കണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഉണ്ണീശോയെ ഞങ്ങളുടെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെ ആക്കണമേ. അങ്ങയുടെ സഹായം തേടി വരുന്ന ഞങ്ങളുടെ അപേക്ഷകൾ സ്വീകരിച്ച് അങ്ങയുടെ തിരുമനസ്സിനൊത്തവണ്ണം അനുഗ്രഹിക്കണമേ. അനുദിന ജീവിതത്തിൽ നിങ്ങളെ നയിക്കുവാനും സംരക്ഷിക്കുവാനും ആശ്വസിപ്പിക്കുവാനും ഉണ്ണീശോ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ಪ್ರಿಯರೇ, ಈ ಬಲಿಪೂಜೆಯನ್ನು ಅರ್ಪಿಸಿ ನಮಗೆ ಈ ದೇವರ ವಾಕ್ಯದ ಮೇಲೆ ಸಂದೇಶವನ್ನು ನೀಡಿದಂಥ ವಂದನೀಯ ಫಾದರ್ ಮಿಲ್ಟನ್ ಜೇಕಬ್ ಇವರಿಗೆ ಕೃತಜ್ಞತೆಗಳು. ಇವರು ಪ್ರಸ್ತುತ ಸಂತ ಜೋಸೆಫರ ಸೆಮಿನರಿಯಲ್ಲಿ ಪ್ರಾಧ್ಯಾಪಕರಾಗಿ ಸೇವೆಯನ್ನು ನೀಡ್ತಾ ಇದ್ದಾರೆ. ಎಲ್ಲರ ಪರವಾಗಿ ಅವರಿಗೆ ಕೃತಜ್ಞತೆಗಳನ್ನು ಸಲ್ಲಿಸುತ್ತೇವೆ. ಬಾಲ ಯೇಸು ಅವರನ್ನು ಆಶೀರ್ವದಿಸಲೆಂದು ನಮ್ಮ ಪ್ರಾರ್ಥನೆಯಾಗಿದೆ. Thank you, dear Father Milton, for coming over here for celebrating this Eucharist and preaching the Word of God. Thank you. May the infant Jesus bless you. മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ. സ്വർഗപിതാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ. സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ ദിവ്യാനുഗ്രഹമേകണമേ.
യാചന കേൾക്കണമേ, ദിവ്യാനുഗ്രഹമേ ഗണമേ. നരനായി തീർന്നവനുണ്ണീശോ, സ്നേഹത്തിൽ ബലിയായവനേ, പരസ്നേഹത്തിൽ വളരാനായി ദിവ്യാനുഗ്രഹമേ ഗണമേ. സത്യത്തിൽ പൊൻദീപത്താൽ ശാശ്വതമാ പ്രഭയേ ഗണമേ, കൂരിരുളാകിയകറ്റിടുവാൻ ദിവ്യാനുഗ്രഹമേ ഗണമേ. മഹിയോളം ചെറുതായവനാ മഹിമ നിറഞ്ഞോരുണ്ണീശോ, എളിമയിൽ ഞങ്ങൾ വളരാനാ ദിവ്യാനുഗ്രഹമേ ഗണമേ. ദുർബലരാമീ മാനവരിൽ കുറവായി പോയൊരു വിശ്വാസം, ദാസരിലെന്നും നിറയാനായി ദിവ്യാനുഗ്രഹമേ ഗണമേ. മനുഷ്യരിൽ നിറയും പാപങ്ങൾ തിരുരക്തത്താൽ കഴുകണമേ, ദിവ്യാനുഗ്രഹമേ ഗണമേ. അന്ത്യദിനത്തിൽ വിധിനാളിൽ കൃപയുടെ വാതിലടയ്ക്കരുതേ, നീതി നിറഞ്ഞോരുണ്ണീശോ, ദിവ്യാനുഗ്രഹമേ ഗണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളുടെ രക്ഷിക്കാൻ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.